ഹായ് ഹലോ എല്ലാവർക്കും ഇതിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നീതു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യം കൊണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു പൗണ്ടിൻ്റെ വർക്കാണ്. ഇതിന് പറയുന്ന പേര് വാട്ടർഫോൾ വിത്ത് എ ഫിഷ് പൗണ്ട് എന്നാണ്. ഇതിന് നമ്മൾ ഈ പൗഡറിനകത്ത് ബ്ലൂ പെയിൻറ് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡറിന് ചുറ്റും ബ്ലാക്ക് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോണ്ടിൻ്റെ നടുക്കായിട്ട് വാട്ടർഫോൾ വെച്ചിട്ടുണ്ട്. വാട്ടർഫോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിലുള്ള പമ്പും വാട്ടർഫോൾ യൂണിറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവും. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ പൗഡറിന് ചുറ്റും ബേസ് പെപ്പിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വർക്ക് ഇഷ്ടമാവും. നമുക്കൊന്ന് വർക്ക് കണ്ടിട്ട് വന്നാൽ എങ്ങനെയുണ്ടായിരുന്നു വർക്ക്? നന്നായിട്ടില്ലായിരുന്നോ? അതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങും വലിയ ലൈറ്റ് കൊണ്ടുള്ള അതൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ രാത്രിയുടെ അറ്റ്മോസ്ഫിയർ നിങ്ങളെ ഞാൻ കാണിച്ചത് തന്നെ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. അതുപോലെ നമ്മളൊരു പാർക്കിൽ പോയിരിക്കുന്ന ഫീലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ വീണ്ടും വരാം. ബൈ.